ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് തന്നതോർത്ത് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. നമ്മെ കൺമണി പോലെ കരുതി നമ്മെ കാത്തുപരിപാലിച്ച കർത്താവിന്റെ ദയ എത്ര വലിയതാ. അതിന് നമുക്ക് സ്തോത്രം അർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഐ ആം ഫിയർഫുള്ളി ആൻഡ് വണ്ടർഫുള്ളി മെയ്ഡ്. ഭയങ്കരവും അതിശയകരവുമായി ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഐ ആം ഫിയർഫുള്ളി ആൻഡ് വണ്ടർഫുള്ളി മെയ്ഡ്. അതിനാധാരമായി നമുക്ക് വായിക്കാം സാംസ് 139 വേഴ്സ് 14. സങ്കീർത്തനങ്ങൾ 139:14. വചനം എങ്ങനെയാ പറയുന്നേ? ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. വചനം എന്താ പറയുന്നേ? എന്നെ എങ്ങനെയാ ദൈവം സൃഷ്ടിച്ചത്? ഭയങ്കരവും അതിശയകരമായി എന്നെ സൃഷ്ടിച്ചിരിക്കുകയാണെന്ന്. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കെല്ലാം ഒരു ചിന്തയുണ്ട്, ദൈവമേ എന്നെ എന്തിനാ ദൈവമേ ഇങ്ങനെ സൃഷ്ടിച്ചത്? കർത്താവെ, ഒരു കഴിവില്ലാത്തവനായി എന്നെ എന്തിനാ സൃഷ്ടിച്ചേ? കർത്താവെ, മറ്റുള്ളവർക്കെല്ലാം എന്തെല്ലാം കഴിവുകളുണ്ട്, അവരുടെ എല്ലാം ജീവിതത്തിൽ എന്തെല്ലാം ദൈവം നൽകിയിട്ടുണ്ട്, എന്നെ മാത്രം ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചത് എന്തിനാ? ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ചിന്തകളുള്ള മനുഷ്യരാണ് പലപ്പോഴും ഉള്ളത്. എന്നാൽ ദൈവം എന്താ പറയുന്നേ? നീയല്ലോ, ഈ സങ്കീർത്തനക്കാരൻ പറയുവാണ്, നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു. അന്തരംഗം, അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് കാണാൻ കഴിയത്തില്ല. അമ്മയുടെ ഉദരത്തിൽ ഇങ്ങനൊരു കുഞ്ഞ് വളരുന്നു എന്ന് അമ്മയ്ക്ക് ഫീൽ ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. എന്നാൽ അമ്മയ്ക്ക് കാണാൻ കഴിയില്ല. ഈ അമ്മയ്ക്ക് ആ കുഞ്ഞിൻ്റെ ഓരോ അവയവങ്ങൾ രൂപപ്പെടുമ്പോൾ അതിനെ രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റില്ല. അത് അമ്മയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അത് അമ്മയ്ക്കോ അപ്പനോ അത് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ആ ഷേപ്പ് ഇവിടെ വചനം തന്നെ പറയുന്നുണ്ട്, ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണ് എന്നെ കണ്ടു. ഒരു ഷേപ്പ് ആകുന്നതിന് മുമ്പ് വയറ്റി കിടന്ന ആ സമയം മുതൽ ദൈവം നമ്മൾ സൃഷ്ടിക്കപ്പെട്ട ആ നാൾ മുതൽ ദൈവം നമ്മളെ കാണുക. പക്ഷെ നമ്മുടെ അപ്പനും അമ്മയും നമ്മൾ പുറത്തു വന്നതിന് ശേഷം നമ്മളെ കാണാൻ കഴിയുള്ളൂ. അതുപോലെ അമ്മയ്ക്കോ അപ്പനോ ഒന്നും നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ കയറി നമ്മുടെ ഓരോ ഷേപ്പ്, നമ്മുടെ ഓരോ ഇന്റേണൽ ഓർഗൻ ഫോം ആകുമ്പോൾ, നമ്മുടെ എക്സ്റ്റേണൽ നമ്മുടെ ബോഡി പാർട്സ് ഒക്കെ ഫോം ആകുമ്പോൾ നമ്മുടെ അപ്പനോ അമ്മയ്ക്കോ വന്നതൊന്നും ഷേപ്പ് ചെയ്ത് റെഡിയാക്കി നമ്മളെ സൃഷ്ടിക്കാൻ കഴിയത്തില്ല. അതെല്ലാം ചെയ്യുന്നത് ദൈവമാണ്. പിണ്ഡാകാരമായിരിക്കുമ്പോൾ തന്നെ എന്നെ കണ്ട് നിയമിക്കപ്പെട്ട നാളുകൾ ഒന്നുമില്ലാതിരുന്നപ്പോൾ ഇതെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. അപ്പം എന്നെക്കുറിച്ച് ഒന്നുമില്ലാതിരുന്ന കാലത്തും കർത്താവിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ച് എന്നെ ഇത്ര ഭയങ്കരവും അതിശയകരവുമായി ദൈവം സൃഷ്ടിച്ചിരിക്കുകയാണ്. ദൈവം പലപ്പോഴും നമ്മൾ നമ്മുടേതായ കുറവുകളെ പറയുന്നവരാണ്. എന്നാൽ ദൈവം എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഓരോരോ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മൾ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ കഴിവുകളെ നോക്കിക്കൊണ്ടിരിക്കാതെ ദൈവം നമുക്ക് തന്ന കഴിവ് എന്താണ്, അത് നമ്മൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയുമോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. മറ്റുള്ളവർക്ക് ദൈവം വേറൊരു കഴിവുകളായിരിക്കും കൊടുത്തിരിക്കുന്നത്, നമ്മൾക്ക് മറ്റു ചില കഴിവുകളായിരിക്കും തന്നെ. നമുക്ക് എന്ത് കഴിവ് ദൈവം തന്നിട്ടുണ്ടോ അത് ദൈവനാമത്തിന് വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. നമുക്കറിയാം, ജീവിതത്തിൽ അനാഥരായിട്ട് വളരുന്ന ചില കുഞ്ഞുങ്ങളുണ്ട്. ജനിച്ച ഉടനെ മാതാവ് നഷ്ടപ്പെടുകയും മാതാവും പിതാവും ഇല്ലാതെ അനാഥാലയങ്ങളിൽ വളരുന്ന കുഞ്ഞുങ്ങളുണ്ട്. ജീവിതയാത്ര മധ്യേ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ജീവിതത്തിൽ മാതാപിതാക്കളാൽ സ്നേഹം ലഭിക്കാത്ത തരം കുഞ്ഞുങ്ങളുണ്ട്. ജീവിതത്തിൽ ശരീരഭാഗങ്ങൾ, പല ബോഡി പാർട്സ് ഇല്ലാതെ ജനിച്ച കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ പിന്നെ ജീവിത യാത്രയിൽ ബോഡി പാർട്സ് ഒക്കെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, ആന്തരാവയവങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, പുറത്തുള്ള ബോഡി പാർട്സ് ഒക്കെ നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ സമൂഹത്തിൽ കൈവിടപ്പെട്ടു, ഇങ്ങനെ പല തരത്തിലുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ ചിലപ്പോൾ അതിലൊരു ഗണത്തിൽ പെട്ടതാകാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മുഴുവനായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു വിഘ്നമില്ലാതെയൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കാം. എങ്ങനാണെങ്കിലും ദൈവം നമ്മളെ കാണുന്നുണ്ട്, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ആരാൽ കൈവിടപ്പെട്ടാലും ആരും നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. വചനം പറയുന്നുണ്ട്, ഈ സങ്കീർത്തനം എഴുതിയത് ദാവീദാണ്. ദാവീദ് എൻ്റെ അപ്പനും അമ്മേനെ ഉപേക്ഷിച്ചു എന്നൊരു സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അപ്പനും അമ്മയും ഈ മകനോട് യാതൊരു സ്നേഹവും കാണിച്ചിരുന്നില്ല. പലപ്പോഴും ഇവനെ കൈവിട്ടതുപോലെയായിരുന്നു അപ്പനും അമ്മയും. പക്ഷെ ദൈവം അവനെ കണ്ടു. നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്, യബ്ബേസ് എന്നൊരു പുത്രനെ കുറിച്ച് വചനം പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, യബ്ബേസ് ഒരു വ്യസന പുത്രനാണെന്ന് അമ്മ അങ്ങ് മനസ്സിൽ കരുതി ഇവനുണ്ടായപ്പോഴേ ഇവൻ ഒരു വ്യസന പുത്രനാണ്, ഇവൻ ഇനി വിഷമത്തിന് കാരണമാവുള്ളൂ എന്നും പറഞ്ഞ് അവന് യബ്ബേസ് വ്യസനപുത്രൻ എന്ന് പേരിട്ടു. പക്ഷേ
ദൈവം അവനെ സ്നേഹിക്കുകയും സഹോദരന്മാരെക്കാൾ മാന്യത അവന് നൽകുകയും ചെയ്തു. ദാവീദിനെ അപ്പനും അമ്മയും കൈവിട്ടു, പക്ഷേ സഹോദരങ്ങളെക്കാൾ മാന്യത ദൈവം അവന് നൽകി. അങ്ങനെ ആരെല്ലാം ചിലപ്പോൾ നിൻ്റെ ജീവിതത്തിലെ ചില കുറവുകൾ, നിന്റെ ജീവിതത്തിൽ അത്ര കഴിവില്ലായ്മയോ കുറവുകളോ മറ്റുള്ളവർ നിന്നെ കൈവിടാൻ ചിലപ്പോൾ ആയെന്ന് വരും. ചിലപ്പോൾ മാതാപിതാക്കൾ നിന്നെ കൈവിട്ടെന്നും മറ്റു സഹോദരങ്ങളെക്കാളും കുറവ് സ്നേഹം നിനക്ക് തന്നെന്ന് വരാം. സമൂഹത്തിൽ തന്നെ ചിലപ്പോൾ നിന്റെ കഴിവില്ലായ്മ കൊണ്ടോ നിന്റെ അവയവങ്ങളിലൊന്നും നഷ്ടപ്പെട്ടതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ തള്ളപ്പെട്ടതായിട്ടിരിക്കാം. പക്ഷെ ഒന്ന് കരുതിക്കോളൂ, പിണ്ടാകാരമായിരുന്നപ്പോൾ ഈ അമ്മയുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ മുതൽ നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും സഹോദരങ്ങൾ ഉപേക്ഷിച്ചാലും പ്രിയപ്പെട്ടവരെല്ലാം കൈവിട്ടാലും കൈവിടാതെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. കാരണം പിണ്ടാകാരമായിരുന്നപ്പോൾ മുതൽ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതാ. നിയമിക്കപ്പെട്ട നാളിൽ ഒന്നുമില്ലാതിരുന്ന ആ കാലം തൊട്ട് നിന്നെ സ്നേഹിച്ച് നിന്റെ ഓരോ ഭാഗം അമ്മയുടെ ഉദരത്തിൽ മെടഞ്ഞിങ്ങനെ നിന്നെ ഈ ഷെയ്പ്പാക്കി മെടഞ്ഞ് നിന്നെ ഇത്രയും ഷെയ്പ്പാക്കി കൊണ്ടുവന്ന ഒരു ദൈവമുണ്ട്. പലപ്പോഴും ആ ദൈവത്തെ മറന്നിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് കഴിവില്ല, എൻ്റെ ജീവിതത്തിൽ ഇന്ന കുറവുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ എപ്പോഴും ഈ വചനം നമ്മൾ ഓർക്കുക. ദൈവമേ, ഭയങ്കരവും അതിശയകരമായി എന്നെ സൃഷ്ടിച്ചിരിക്കുക. ദൈവത്തോട് എപ്പോഴും നമുക്ക് പറയാൻ പറ്റണം, കർത്താവേ, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഫീലിംഗ് വരുമ്പോൾ, നമുക്കൊരു കുറവുണ്ട് ഒരു ഫീലിംഗ് വരുമ്പോൾ നമ്മൾ ഇത് പറയണം. ദൈവമേ, അങ്ങനെ ഭയങ്കരവും അതിശയകരമായി സൃഷ്ടിച്ചിരിക്കാൻ ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നെന്ന്. അപ്പം നമ്മുടെ ഉള്ളിൽ ഒരു സന്തോഷം വർദ്ധിക്കും. അതെ, എന്നെ ഇത്ര ഭയങ്കരമായിട്ട്, എന്നെ ഇത്ര അതിശയകരമായിട്ടാണോ ഈ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്? മറ്റാരും എന്നെ സ്നേഹിക്കാനില്ലെങ്കിലും എന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവ് ഉണ്ടെന്നോ. സങ്കീർത്തനങ്ങൾ 71:6 എന്താ പറയുന്നേ? ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു. നമ്മുടെ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ നമ്മെ താങ്ങുന്ന ഒരു കർത്താവുണ്ടെന്നേ. അന്ന് മുതൽ നമ്മളെ കാണുന്ന ഒരു ദൈവമുണ്ടെന്നേ. എന്നിട്ടോ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ എടുത്തവൻ, ആ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഇരുന്ന കാലമെല്ലാം എന്നെ താങ്ങി. അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ എന്നെ എടുത്തവനും കർത്താവാകുന്നു. എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചായിരിക്കും ആകുന്നു. സോ ഇത്രയേറെ നന്മകൾ നമ്മൾ ഉദരത്തിൽ ഇരുന്നപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടു പോയില്ല. നമ്മളെ ഇത്രത്തോളം അതിശയമായി മെടഞ്ഞ് പുറത്തു കൊണ്ടുവന്ന ദൈവം, ഇതുവരെയും നമ്മെ പുലർത്തുന്ന ദൈവം, അതിന് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് നമുക്ക് എപ്പോഴും സ്തുതി അർപ്പിക്കണം. ഞാൻ പലർക്കും ഒരു അത്ഭുതമായിരിക്കുന്നു, നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു. എന്തുവാ? ഞാൻ പലർക്കും ഒരു അത്ഭുതമാകുന്നു. എൻ്റെ ജീവിതത്തിൽ ഈ വ്യക്തി ഇങ്ങനെയൊക്കെ ആകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. പക്ഷേ പലർക്കും ഒരു അത്ഭുതമാകത്തക്കവണ്ണം ഞാൻ മാറിയിരിക്കുവാണ്. അതെന്താ? ദൈവത്തിൻ്റെ ഒരു കൃപയാൽ മാത്രമാണ്. അപ്പോൾ എപ്പോഴെല്ലാം ജീവിതത്തിൽ ഒരു കുറവുണ്ടെന്നും മനസ്സിൽ ഒറ്റപ്പെട്ടു എന്നും തോന്നുമ്പോൾ ഈ വചനം അങ്ങ് പറയണം. ദൈവമേ, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ, കേൾപ്പിച്ച നല്ല വചനത്തിനായി നന്ദി. ഭയങ്കരവും അതിശയവുമായി ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കാൻ നന്ദി കർത്താവേ. ഈ വചനങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. പ്രാർത്ഥനയായിട്ടിരിക്കാവുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.